ഹലോ മച്ചാമാരെ, ടി4ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ സബ്സ്ക്രൈബ് വേറെ ആൾ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് നേരെ കിടക്കാം. വീട്ടിലേക്ക് കിടക്കണ മുന്നായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയൊരു വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ക്രോം ആപ്പ് ഓണാക്കാം. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ആവുന്നതാണ്. ഇങ്ങനത്തെ ഒരു പേജ് വരിക. അപ്പോൾ സെർച്ച് ചെയ്യാം. യൂട്യൂബ് കോം എന്ന് സെർച്ച് ചെയ്യാം. ഇതേപോലത്തെ പേജ് ആയിരിക്കും വരുന്നത്. മേലെ സൈഡിലായിട്ട് 3 ഡോട്ടുകൾ കാണുന്നതാണ്. ഒന്ന് ക്ലിക്ക് ചെയ്യുക. കിറ്റ് സിറ്റി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നതാണ്. കമ്പ്യൂട്ടറിൻ്റെ അതിലാണ് വരിക. ഇങ്ങനെയാണ് വരിക. ലാപ്ടോപ്പ് വരുന്ന വഴി ഫോണിൽ വരുന്നതാണ്. സൂം ചെയ്യുക. സൂം ചെയ്തതിനു ശേഷം നമ്മുടെ ലോഗോ നമ്മുടെ ചാനലിൻ്റെ ഇതൊന്ന് ക്ലിക്ക് ചെയ്യാം. D4 എന്നുള്ളത് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. യുവർ ചാനൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. യുവർ ചാനൽ നമ്മുടെ വീഡിയോൻ്റെയും നമ്മുടെ ചാനലിൻ്റെയും ഒരു വീഡിയോ ഒക്കെ വരുന്നതാണ്. സൂം ചെയ്ത് അതിൽ കാണാൻ ചാനൽ എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിൻ്റെ മേലെയുള്ള ചാനൽ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വൈറ്റ് സ്റ്റുഡിയോയിലേക്ക് നേരെ പോകുന്നതാണ്. വൈറ്റ് സ്റ്റുഡിയോ പോയിട്ട് ഇതേപോലത്തെ ഒരു പേജാണ് വരിക. ഇതിൽ സെറ്റിങ്സിൻ്റെ ഒരു ഇത് കാണിക്കുന്നതാണ്. സെറ്റിങ്സിൻ്റെ ക്ലിക്ക് ചെയ്യാം. ചാനൽ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യാനിട്ട് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആയിരിക്കും ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ വരുന്നത്. യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ആ ശരി ഒന്ന് ഓഫാക്കി കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബ് ആർക്കും കാണാൻ പറ്റുന്നതല്ല. ഓഫാക്കുക. അടിയിൽ നേരെ സൈഡിലായിട്ട് സേവിങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ റെഡി ആയിരിക്കുകയാണ്. ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ട് യൂട്യൂബ് എടുക്കാം. യൂട്യൂബ് ഓണാക്കാം. അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് പോയിക്കാണ് സബ്. അഥവാ വേറെ ആയിരിക്കും നമ്മുടെ സബ് കണ്ടുപിടിക്കാൻ പറ്റുന്നതല്ല. സബ് കാണണമെങ്കിൽ അഥവാ നമുക്ക് നമ്മുടെ സബ് കാണണമെങ്കിൽ വൈറ്റ് സ്റ്റുഡിയോ എടുക്കുക. ക്ലിക്ക് ചെയ്യുക. അതിൽ കാണുന്നതാണ് ടി4ടെക് 158 സബ്സ്ക്രൈബ് എന്നുള്ളത്. അതേപോലെ നിങ്ങളുടെ ചാനലും അങ്ങനെ വരുന്നതാണ്. നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക.